Alexa, play the intro. Okay. ഹായ് ഗായ്സ്, മാമൂസ് മീഡിയ എന്ന ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളാണെങ്കിൽ കുറേ ബോട്ടുകൾ കാണാൻ വന്നതാണ്. അപ്പം കാണുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൂടെ ഒരു കൂട്ടുകാരൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുന്നിൽ നിൽക്കുന്നത് ഒരു ഫിഷിംഗ് ബോട്ടാണ്. അതിൽ നിന്നെങ്ങാനും ഒരു മീനെങ്ങാനും വല്ല കയ്യിൽ നിന്ന് വീണ് പോയാലോ എന്ന് വെച്ചിട്ടുള്ള ഇരിപ്പാണ് അവനായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ബോട്ടുകളൊക്കെ കണ്ടിട്ട് വരാം. ഇവിടെ കുറേ ഫിഷിംഗ് ബോട്ടുകൾ ഓരോന്നായിട്ട് പോകാൻ വേണ്ടി നിരന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫിഷിംഗ് ബോട്ട് ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഫിഷിംഗ് ബോട്ടിൽ നിന്ന് ഫിഷുകൾ ഇറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ജങ്കാർ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാം. ഗൈസ്, ഇതാണ് നമ്മുടെ ജങ്കാർ വന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ലൈറ്റും കാര്യങ്ങളും സെറ്റപ്പും ഉണ്ട്. ആൾക്കാർ ഫുള്ള് ജങ്കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒടുവിൽ നമ്മുടെ ജങ്കാർ വന്ന് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്, പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ വരിവരായിട്ട് ഇറങ്ങുന്നുണ്ട്, വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. ഇതിലാണെങ്കിൽ ഇത്രയും ആൾക്കാരും വണ്ടികളും കയറുമെന്ന് ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ജങ്കാറൊക്കെ കാണുന്നത്. ഇതിൽ നിന്ന് വണ്ടികളും ആൾക്കാരും ഇറങ്ങുന്നത് പോലെ തന്നെ കയറുന്നുമുണ്ട് കേട്ടോ.
ഇവിടെ ആണെങ്കിൽ ബൈക്കുകാർക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോ ഫീസ് അടക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒരു ചേട്ടനാണെങ്കിൽ ഇവിടുന്ന് പൈസ കളക്ട് ചെയ്യുന്നുണ്ട്. വണ്ടികൾ ക്യൂ ആയി നിന്ന് വരിയായിട്ട് കയറി പോകുന്നുണ്ട്. ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ ബൈ.